السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله مع الذين اتقوا والذين هم محسنون. صدق الله العلي العظيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രതിസന്ധികൾ നിറഞ്ഞ ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസി ജീവിതത്തിൽ പലതും അനുഭവിക്കേണ്ടവനാണ്. എന്ത് അനുഭവിച്ചാലും അതിനതിൻ്റേതായ നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും ആഖിറത്തിലേക്കുള്ള, പരലോകത്തേക്കുള്ള മഹത്തായ സമ്പാദ്യമായി മാറ്റിയെടുക്കുവാനും ഈ ലോകത്തെ എല്ലാ അനുഭവങ്ങളും, പരീക്ഷണങ്ങളും, പ്രതിസന്ധികളും, വേദനകളും എല്ലാം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിലേക്കുള്ള വിഭവമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനും ഏറെ വകയുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയാണ്. അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരേ ഒരുവനായ ഇലാഹായ അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിനോടുള്ള തഖ്വയിലും ഖുശൂഇലും ഖുദൂഇലും അവനിൽ തവക്കുൽ ചെയ്ത് ഇസ്തിഖാമത്തോടുകൂടെ ജീവിക്കുക എന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള, എന്നല്ല ബുദ്ധിപരമായ വഴിയും യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മൾ ആഗ്രഹിക്കുന്ന പലതും ഇവിടെ വച്ച് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഭയപ്പെടുന്നതും വെറുക്കുന്നതുമായിട്ടുള്ള പലതും പലപ്പോഴും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നതും ഒരു സത്യമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുത്ത് അതുമാത്രമാണ് നമ്മുടെ മുൻപിലുള്ള ഒരു ലക്ഷ്യമെങ്കിൽ ആ ജീവിതം പരാജയമാണ് എന്ന് ആലോചിക്കാൻ കൂടുതൽ നമ്മൾ വഴികൾ കണ്ടെത്തേണ്ടതില്ല. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മഹാപ്രളയം നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗങ്ങളെയും വിഴുങ്ങിക്കളഞ്ഞു. വർഷങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കോടികൾ വിലമതിക്കുന്ന വസ്തുവകകൾ, തോട്ടങ്ങൾ, കൃഷിയിടങ്ങൾ, വലിയ വീടുകൾ, സമാധാനത്തോടുകൂടെ ജീവിച്ചിരുന്ന ചുറ്റുപാടുകളെല്ലാം വളരെ കുറഞ്ഞ മണിക്കൂറുകളെ കൊണ്ട് തകർന്ന് മണ്ണായി മാറിയത്, മണ്ണിൻ്റെ അടിയിൽ അകപ്പെട്ടത് നമ്മൾ ഏതെങ്കിലും രാജ്യത്തു നിന്ന് കേട്ടുകേൾവിയല്ല, നമ്മൾ അനുഭവിച്ചതാണ്. പലരും നേരിട്ട് നമ്മൾ കാണേണ്ടി വന്നിട്ടുള്ള സംഗതിയാണ്. ഒരാളുടെ മുമ്പിൽ തൻ്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്ത് മറ്റൊന്നുമില്ല എന്നതാണ് ഒരാൾ ചിന്തിക്കുന്നത് എങ്കിൽ ആ ജീവിതം പരാജയമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ. ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാജ്യമല്ല, ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യവും വലിയ ഈ ഭയാനകമായ ഈ മഹാമാരിയിൽപ്പെട്ട് വിറങ്ങലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, സുഹൃത്തുക്കളോട്,
സഹോദരിമാരോട് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് എന്നോടും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുൻപിലുള്ള വഴി. അതാണ് ഏറ്റവും ബുദ്ധിപരമായ മാർഗം. നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ് തഖ്വയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്. തഖ്വ ലില്ലാഹി മദാറു കുല്ലി സആദ വതിബാഉ അഹ്വാ റഅ്സു ശർരി ഹബാഇല. മഖ്ദൂം തങ്ങൾ പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഏതൊരു വിജയവും നമ്മൾ സാധിച്ചെടുക്കുന്നത് തഖ്വയിലൂടെയാണ്. പലപ്പോഴും ഐഹിക ലോകത്തുള്ള വിജയമടക്കം യഥാർത്ഥത്തിൽ തഖ്വയിലൂടെ സാധ്യമാണ് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പരിശുദ്ധ ഖുർആനാണ് പഠിപ്പിച്ചത്. ഒരാൾ അള്ളാഹുവിൽ തഖ്വ ചെയ്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിച്ചാൽ യഥാർത്ഥത്തിൽ അള്ളാഹു അവന് നൽകും. ഭക്ഷണമടക്കമുള്ള അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നൽകും. മാത്രമല്ല ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു പോം വഴി യജ്അലഹു മഖ്റജ, ഒരു പോം വഴി അവന് അള്ളാഹു തആല തരപ്പെടുത്തി കൊടുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അപ്പോൾ നോക്കൂ, നിങ്ങൾ തഖ്വ കൊണ്ട് യഥാർത്ഥത്തിൽ സാധിക്കുന്ന ഒരു സംഗതിയാണത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യവും എന്ന് പറയുന്നത്. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് മുശ്രിക്കുകൾ വളരെയധികം പീഡിപ്പിച്ചു, അക്രമിച്ചു, വേദനിപ്പിച്ചു എന്ന ചരിത്രമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഒടുവിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മദീനയിലേക്ക് ഹിജ്റ പോകുകയാണ്. ഈ രംഗം നമ്മുടെ മുൻപിലുണ്ട്. പ്രിയപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹുവിനെയും കൂട്ടിയാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റക്ക് ഒരുങ്ങിയത്. ചരിത്രം വിശാലമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പീസ്, അതിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ ഘട്ടത്തിൽ സൗറു ഗുഹയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക വിടുന്നതിൻ്റെ മുൻപ് തൽക്കാലം അഭയം പ്രാപിച്ചത് എന്നത് ചരിത്രമാണ്. സൗർ എന്നത് മക്കാർക്ക് തീരെ പരിചയമില്ലാത്ത ഒരു ഗുഹയല്ല. സൗർ ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സൗർ ഗുഹയിൽ കഴിയുന്ന ഘട്ടത്തിൽ ശത്രുക്കൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നശിപ്പിക്കാൻ, അവിടുത്തെ തല കൊയ്തെടുക്കാൻ, അവിടുത്തെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി, അതിനുള്ള അന്വേഷണങ്ങളും അതിനുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള കോപ്പുകളും പടക്കോപ്പുകൾ ഒരുക്കിയിട്ട് ആളുകൾ അതിനുവേണ്ടി വിന്യസിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ സൗറിൽ കഴിയുന്ന ആ സമയത്ത് പല തവണ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, ഓ പ്രിയപ്പെട്ട ഹബീബായ നബിയെ, അബൂജഹലിനെ ഞാൻ കാണുന്നു, അവൻ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി, തങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഈ ഗുഹയുടെ പരിസരത്തേക്ക് എത്തുന്നു. ഞാനിതാ താഴോട്ട് നോക്കുമ്പോൾ, ഈ ഗുഹയിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ നമ്മളെ കാണുന്ന, നമ്മുടെ ഈ ഗുഹയോട് ചേർന്ന് ശത്രുക്കൾ, സായുധരായ ശത്രുക്കൾ ഈ ഗുഹയുടെ പരിസരത്ത് നമ്മൾ കാണുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അങ്ങേക്ക് സമർപ്പിതനാണ്. പ്രിയപ്പെട്ട ഹബീബെ, ഈ രംഗം നമ്മളിതിൻ്റെ അകത്ത്, തങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത് ശത്രുക്കൾ കാണുകയാണ് എങ്കിൽ യഥാർത്ഥത്തിൽ എല്ലാം അവസാനിക്കുമല്ലോ, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഒരിക്കലും പേടിക്കേണ്ടതില്ല. യാ അബൂബക്കർ, ഓ അബൂബക്കറെ, അങ്ങെന്തിനു ഭയപ്പെടണം? മാ ലന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമ, മാ ലന്നുക ബിസ്നൈൻ, രണ്ടാളാണ് ഇവിടെയുള്ളത്, അവരിൽ ഒരാളായി, മൂന്നാമനായി യഥാർത്ഥത്തിൽ
മൂന്നിൽ ഒരുവനായി അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ലാ തഹസൻ ഇന്നല്ലാഹു മഅന, ലാ തഹസൻ ഇന്നല്ലാഹു മഅന. യഥാർത്ഥത്തിൽ ഇതൊരു വല്ലാത്ത, നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒരു ഉന്മേഷം കിട്ടുന്ന ഒരു വാക്കാണ് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന വാക്ക്. ഏത് ഘട്ടത്തിലാണ് നമുക്ക് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് എപ്പോഴാണ് നമുക്ക് ആവശ്യമില്ലാത്തത്? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സന്ദർഭത്തിലും നമുക്ക് ആവശ്യമുള്ളതാണ്. ആൾക്കൂട്ടത്തിലാകുമ്പോഴും വിജനതയിലാകുമ്പോഴും നമുക്ക് അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകണം. സമ്പത്തുള്ളപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന സമയത്തും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൊറ്റ വാക്കേ ഉപയോഗിച്ചിട്ടുള്ളൂ, മാ ലന്നുക ബിസ്നൈൻ, ഓ സിദ്ദീഖേ, യാ അബൂബക്കർ, ഓ അബൂബക്കറെ, മാ ലന്നുക ബിസ്നൈൻ, ഈ രണ്ടാൾ എന്ന് പറയുന്നത് ഇവരുടെ കൂടെ, ഇവരുടെ സംരക്ഷകനായി, ഇവർക്ക് ശക്തി നൽകുന്നവനായി, ഇവരെ കാക്കുന്നവനായി അള്ളാഹു ഉള്ള കാലത്തോളം അങ്ങോട്ടും ഭയപ്പെടേണ്ടതില്ല എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവേശഭരിതമാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ. ഇന്നല്ലാഹു മഅല്ലദീന തഖൗ, ഇന്നല്ലാഹു മഅല്ലദീന തഖൗ, തഖ്‌വ ചെയ്യുന്ന ജീവിക്കുന്ന ആളുകൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അവരെ സഹായിക്കുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്നതാണ്. ഒമൈ യത്തത്തില്ലാഹ യജ്അലഹു മഖ്റജൻ, അള്ളാഹു തആലയിൽ തഖ്‌വ ചെയ്ത് ജീവിക്കുന്ന ആൾക്ക് അവന്റെ വിഷയങ്ങളിലൊക്കെ ഒരു പോംവഴി ഉണ്ടാകുമെന്നും അള്ളാഹു തആല അവന്റെ എല്ലാ ഘട്ടങ്ങളിലും അവനെ സഹായിക്കും, അവന് സംരക്ഷണം കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സത്യത്തിൽ സുരക്ഷ എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്കറിയാം COVID-19 എന്ന ഈ മഹാവിപത്ത്, ഈ മഹാമാരി, ഇതിന്റെ തൊട്ട് മുൻപ് നമ്മളൊക്കെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിപ്പിക്കപ്പെടുമോ എന്നൊരു ഭയത്തിലായിരുന്നു പലരും ഉണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിമായതിന്റെ പേരിൽ ആട്ടിപ്പായിപ്പിക്കേണ്ടതുണ്ട്, ഈ നാട്ടിൽ നിന്ന് അവരെ കെട്ടിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അതിനുവേണ്ടി രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയും എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളും വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തെ ഒരു പ്രത്യേക കക്ഷിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ അന്യരാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. ചുരുക്കത്തിൽ അത്തരം ആളുകളുടെ ഇടയിൽ എത്ര കാലമായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്? നമ്മളെ എല്ലാ അർത്ഥത്തിലും നിഗ്രഹിക്കാനും നശിപ്പിക്കാനും വേണ്ടി, അതിനുവേണ്ടി തക്കം പാർത്തിരിക്കുന്ന കുറെ ആളുകൾ, ദുഷ്ടന്മാർ ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്ന് ഞാൻ പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളായി എന്നതിൻ്റെ പേരിൽ നമ്മോട് തികഞ്ഞ അസഹിഷ്ണുത വെച്ച് പുലർത്തുന്ന ആളുകൾ ഈ രാജ്യത്ത് കുറച്ചാളുകളാണെങ്കിലും ഉണ്ട് എന്ന് നമുക്കറിയാം. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രശ്നമല്ല, അവരുടെ പ്രശ്നമാണ്, അതിരിക്കട്ടെ. പക്ഷെ എന്നിട്ടും നമ്മൾ ജീവിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കുണ്ട് എന്നതാണ് നമ്മളിവിടെ ആശ്വസിക്കേണ്ട ഒരു കാര്യം. അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു മാർഗമെന്ന് പറയുന്നത് ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സമയത്ത് വല്ലദീനഹും മുഹ്സിനൂൻ, ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തവും പ്രീതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഏത് ഘട്ടത്തിലും യജമാനനായ ജഗന്തിയന്താവായ പടച്ച റബ്ബിന്റെ പരിപാലകനായ അദീമായ ജല്ല ജലാലായ അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാകും. അത് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്, വെള്ളം നൽകുന്നവൻ അള്ളാഹുവാണ്, വായു നൽകുന്നവൻ അള്ളാഹുവാണ്, എല്ലാ സൗകര്യങ്ങളും നൽകുന്നവൻ അള്ളാഹുവാണ്. മേലാപ്പായി നമ്മുടെ മുകളിൽ ആകാശമുണ്ട്, നമുക്ക് ഉമ്മയുടെ തൊട്ടിൽ നിന്ന് പോലെ സുഖമായി കിടന്നുറങ്ങാനും ജീവിക്കാനും പറ്റാവുന്ന വിധം നമുക്ക് പാകപ്പെടുത്തി തന്ന ഭൂമിയുണ്ട്. ഇതെല്ലാം തന്നുകൊണ്ട് അള്ളാഹു തആല നമ്മളോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് എന്നെ സൂക്ഷിച്ച് വത്തപ്പൂനി യാ ഉലിൽ അൽബാബ്, നിങ്ങൾ എന്നിന് തഖ്‌വ ചെയ്തുകൊണ്ട് ജീവിക്കൂ ഓ അടിമകളെ, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്ന് അള്ളാഹു തആല നിരന്തരം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ തഖ്‌വ എന്ന് പറയുന്നത്? ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി,
പലപ്പോഴും നമ്മൾ കേൾക്കുന്നു പറയുന്നു അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. അതായത് അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ മുത്തഖുല്ലാഹ മസ്തതഉഴത്തും ആകാവുന്ന വിധം നമ്മൾ ചെയ്യുക. ആകാവുന്ന വിധം എന്ന് പറഞ്ഞാൽ മടിയും അലസതയും കാരണം ഒരാൾ തീർപ്പ് നിസ്കരിക്കാൻ കഴിയൂല എന്ന് വരും. അതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് മടി അലസത എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരന്തമാണ്. അപ്പോൾ അതുകൊണ്ട് മടി അലസതയല്ല, മറിച്ച് ഒരാളുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും, ഉദാഹരണത്തിന് നോമ്പെടുക്കുക എന്ന് പറയുന്നത് ശരീരത്തിന് ഭാരമുള്ള ഒരു ജോലിയാണ്, ഒരു അമലാണ്. എന്നാൽ നോമ്പെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ശരീരത്തിന് വയലല്ലതീനെ ഉത്തുയക്കൂന ഹിതിയത്തുൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ആകൂലെങ്കിലോ ആകാത്ത ആളുകൾക്ക് പിതിയ മതി, അതിന് പകരമായി മറ്റ് പലതും നൽകിയാൽ മതി. ഖുർആൻ പറഞ്ഞിട്ടുള്ള ചില സംഗതികളുണ്ട്, ഏതായാലും അത് പഠിപ്പിച്ച് അത് ചെയ്താൽ മതി. അപ്പം യഥാർത്ഥത്തിൽ നോമ്പ് എടുക്കാൻ കഴിവുള്ള ആൾ നോമ്പെടുക്കണം, അല്ലാത്തവൻ പിതിയെ കൊടുത്തത് കൊണ്ടോ നോമ്പിന് പകരമായി മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുത്തത് കൊണ്ടോ അടിമയെ മോചിപ്പിച്ചത് കൊണ്ടോ ഫലമില്ല എന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞത് നമ്മളെ കൊണ്ട് ആകാവുന്ന അമലുകൾ നമ്മൾ ചെയ്യാം. സക്കാത്ത് കൊടുക്കാൻ കഴിയുന്നവനെ കൊടുക്കേണ്ടതുള്ളൂ, ഹജ്ജ് ചെയ്യാൻ സാധിക്കുന്നവനെ ഹജ്ജ് ചെയ്യേണ്ടതുള്ളൂ. എന്നാൽ സാധിക്കുന്നതത്രയും യഥാർത്ഥത്തിൽ നമ്മുടെ കൈകാലുകളും നമ്മുടെ കണ്ണും കാതും ഇതെല്ലാം തുറന്നു തന്നതും ഇതൊക്കെ നമുക്ക് ചലിപ്പിക്കാനുള്ള ശേഷി നൽകിയവനും യജമാനനായ അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇംതിസാലു അവാമിരില്ല വജിത്തിനാബു നവാഹിഹി. മഹാനായ സയ്യിദുന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തഖ്‌വയെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്, അത്തഖ്‌വ ഹിയൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തഖ്‌വ എന്ന് പറഞ്ഞാൽ ഹിയൽ ഖൗഫു മിനൽ അനിൽ ജലീൽ, ജലീലായ യജമാനനായ ജലീലായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ കൽബിലുണ്ടാകുക എന്നതാണ്. അള്ളാഹുവിനെ ഭയക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുലിയെ കടുവയോ ഭയക്കുന്നത് പോലെ ഭയക്കുകയല്ല. ഞാനിപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. മറിച്ച് നിഅമത്ത് നൽകിയവനായ അള്ളാഹു നാവുകൊണ്ട് സംസാരിക്കാനും കണ്ണുകൊണ്ട് കാണാനും എന്തിനേറെ പറയുന്നു, ചിന്തിക്കാനുള്ള മസ്തിഷ്കവും അതേപോലെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഹൃദയമൊക്കെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ അള്ളാഹു, ആ അള്ളാഹുവിനെ നമ്മൾ പേടിക്കുക. എങ്ങനെയാണ് അള്ളാഹുവിനെ പേടിക്കേണ്ടത്? യാ അള്ളാഹ്, നീ എനിക്കിതെല്ലാം നൽകി, ആ നൽകിയതിന് നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ്? പിന്നെ നിനക്ക് എന്തുകൊണ്ടും ശിക്ഷിക്കാൻ, നിനക്ക് എന്നെ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അതുകൊണ്ട് അറിയുന്നവനാണിനി, കാണുന്നവനാണിനി, നിരീക്ഷിക്കുന്നവനാണിനി. എല്ലാ ഏത് പാറയുടെ ഇടുക്കിലായാലും കടലിന്റെ ഉള്ളിലായാലും ആഴിയിലായാലും ഇനി ഭൂമി വിട്ട് വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളിലായാലും ഉപഗ്രഹങ്ങളിലായാലും എവിടെയായാലും യജമാനനായ അല്ലാഹു യഅലമു ഖായിനത്തുൽ അയുനി വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നത് വരെ അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ അല്ലാഹു എങ്കിൽ ആ അല്ലാഹുവിനെ കുറിച്ചുള്ള ഖൗഫ് നമ്മുടെ കൽബിലുണ്ടാകുക എന്നതാണ്. അതേപോലെ തന്നെ വല്ല അമലു ബിത്തൻസീൽ, പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ടുള്ള അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ് പരിശുദ്ധ ഖുർആൻ. കാന ഖുലുഖുൽ ഖുർആൻ എന്ന് പറഞ്ഞത് നമ്മളെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായി നമുക്ക് നൽകി തന്നിട്ടുള്ള പ്രത്യേകമായ ജീവിത രീതിയുണ്ട്. അത് വളരെ സിമ്പിളാണ്. യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് അതിന് തയ്യാറായാൽ വളരെ സിമ്പിളാണ്. നിസ്കാരം എന്ന് പറയുന്നത് 24 മണിക്കൂർ ഒരു ദിവസം നമുക്ക് സമയമുണ്ട്. 17 റക്അത്തിനും കൂടി എല്ലാത്തിനും കൂടി ഒരു പക്ഷേ നമുക്കൊരു മണിക്കൂർ ചെലവഴിച്ചാലും ബാക്കി 23 മണിക്കൂർ നമുക്കുണ്ട്. അതേപോലെ 12 മാസങ്ങളിൽ 1 മാസം അന്നപാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കിയാൽ ബാക്കി 11 മാസവും യഥാർത്ഥത്തിൽ പകൽ സമയത്ത് തന്നെ നമുക്ക് അന്നപാനീയങ്ങൾ അള്ളാഹു തആല അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മനുഷ്യന് കുടിക്കാൻ ആവശ്യമായതും കഴിക്കാൻ ആവശ്യമായതും യഥാർത്ഥത്തിൽ അള്ളാഹു തആല അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. രുചികരമായ ഭക്ഷണങ്ങൾ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ആവശ്യമായ സൗകര്യത്തോടുകൂടെ കിടന്നുറങ്ങാനും തലചായ്ക്കാനുമുള്ള ഇടം അള്ളാഹു തആല ഭൂമിയിൽ ഓരോരുത്തർക്കും സ്വന്തമാക്കി അവരെ വെട്ടിപ്പിടിച്ച് അവർ കൈകാര്യം ചെയ്യുന്നത് അള്ളാഹു തആല അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഹലാലായ രീതിയിൽ
അപ്പൊ യജമാനനായ അള്ളാഹു ആ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കവൽ അമലു ബിത്തൻസീൽ ഖുർആൻ അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ ഖുർആനിന്റെ വിശദീകരണങ്ങളായി അതിന്റെ അധ്യായങ്ങളായിട്ട് അതിന്റെ വിശദീകരണങ്ങളായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും നല്ല ജീവിത രീതി ആ രീതിയിൽ നമ്മൾ ജുമുഅ നിസ്കരിക്കുന്നു, ഫറളുകൾ നിസ്കരിക്കുന്നു, സുന്നത്തുകൾ നിസ്കരിക്കുന്നു, നമ്മൾ കഴിവുള്ളവരാണെങ്കിൽ ഹജ്ജ് ചെയ്യുന്നു, കഴിവുള്ള പോലെ പാപങ്ങളെ സഹായിക്കുന്നു, സ്നേഹിക്കുന്നു, ശരീരം കൊണ്ട് സഹായിക്കുന്നു, മനസ്സുകൊണ്ട് സഹായിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ജീവിതം നമ്മുടെ മുൻപിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ഹറാമായ വഴിയല്ലാത്തതൊക്കെ അറുത്ത് ഒരു ജീവിയെ നമുക്ക് അതിൻ്റെ മാംസൊക്കെ നമുക്ക് ആഹാരമായി കഴിക്കാം, പക്ഷെ അറക്കാത്ത അത് ശവമായാൽ നിങ്ങൾ കഴിക്കരുത് എന്നേ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ തൻസീൽ പരിശുദ്ധ ഖുർആൻ അനുസരിച്ചുള്ള അമലാണ്. മറ്റൊന്ന് മഹാനായ അലീബ് നബി തആലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. എത്രയോ സംഗതികൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ മാനുഷികമായ വിചാരങ്ങളും അവൻ്റെ സഹജമായ ആഗ്രഹങ്ങളും വെച്ച് മതിയായതെല്ലാം ഭൂമിയിൽ വെച്ച് അള്ളാഹു തആല ഒരാൾക്കും കൊടുക്കുന്നില്ല. വയറ് നിറച്ചിട്ട് പൊട്ടാനായാലും യഥാർത്ഥത്തിൽ ഭക്ഷണം മതിയാകൂല. ഇങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ അഭിലാഷങ്ങളും നീണ്ടു നീണ്ടു പോകുകയാണ്. പക്ഷേ യജമാനനായ അള്ളാഹു തആല നമുക്ക് അനുഗ്രഹമായിട്ട് തന്നിട്ടുള്ള ചെറുതാണ് എങ്കിലും ആ ചെറുതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക. ചിലപ്പോൾ നമുക്ക് ഒരു അന്തിയുറങ്ങാൻ ആവശ്യമായ ഒരു ചെറിയ കൊച്ചു കൂരയായിരിക്കും ഉണ്ടാവുക. അതേ സ്ഥാനത്ത് മറ്റു ചില ആളുകൾക്ക് വലിയ രമ്യഹർമ്മ്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ കുറഞ്ഞതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിന് പകരം വലിയ വീടുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് ആ വീടുകൾ സ്വന്തമാക്കാൻ വേണ്ടി ആവശ്യമായതിൻ്റെ അപ്പുറത്ത് അനാവശ്യമായ രീതിയിൽ പണം നേടുക, അതിൽ പലിശയുമായി ബന്ധപ്പെടുക, കടങ്ങളിൽ പെടുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ ദുരന്തങ്ങൾ പലപ്പോഴും നമ്മൾ കാണുന്നു. അപ്പം അതുകൊണ്ട് ഈ ദുരന്തങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത് വലഅമലു ബിൽ ഖലീൽ വഖ്നഅ ബിതർക്കിൽ മുഷ്തഹാ വൽ ഫാഖിരി ഫീ മത്അമിൻ വമലാബിസിൻ വമനാസില എന്ന് പഠിപ്പിച്ച അദിക്കയിൽ പഠിപ്പിച്ച ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുക. അതിൻ്റെ ഭക്ഷണമായാലും അതേപോലെ വസ്ത്രമായാലും നീ അന്തിയുറങ്ങുന്ന കൂരയായാലും ഇടമായാലും തലശായിക്കുന്ന വീടായാലും എത്രയാണോ അള്ളാഹു തആല നമുക്ക് നൽകിയതെങ്കിൽ ആ അള്ളാഹു നൽകിയതിൽ പൊരുത്തപ്പെട്ട് അതാണ് വൽ പിന്നെ വൽ അമലു ബിത്തൻസീൽ. അതോടൊപ്പം തന്നെ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഇദാദു ലിയൗമിർ റഹീൽ. അവസാനമായി പറഞ്ഞു റഹീൽ അഥവാ ഒരു അന്ത്യയാത്ര നമുക്ക് നടത്താനുണ്ട്, ഒരു അന്ത്യയാത്ര നമുക്ക് നടത്താനുണ്ട്. ആ അന്ത്യയാത്ര എപ്പോഴാണെന്ന് ആർക്കും അറിയില്ല, ഏത് സമയത്തുമാകാം. ഞാൻ ജീവിച്ച് പൂതി തീർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്ന് ആരും പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല. 10, 80, 90 വയസ്സ് ജീവിച്ച ഒരാൾ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എത്തിപ്പെട്ടതിൻ്റെ ശേഷവും അദ്ദേഹത്തിന് രോഗം വന്നാൽ കോടികൾ ചിലവഴിച്ചിട്ട് ആ രോഗം ഭേദപ്പെട്ട് ഒരു ദിവസമെങ്കിലും ആയുസ് കൂട്ടിക്കിട്ടുമോ എന്ന് ചിന്തിക്കുന്ന കാലമാണ്. എല്ലാവരും നമ്മൾ കാണുന്നു, നമ്മളടക്കം അങ്ങനെ ചിന്തിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെ യഥാർത്ഥത്തിൽ മരണം ആഗ്രഹിക്കണമെന്നോ മരണത്തെ പൂതി വെക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്, മറിച്ച് മരണമെന്ന് പറയുന്ന ഒരു സംഗതി ഒരു യാഥാർത്ഥ്യമാണ്. ഒരു അന്ത്യയാത്ര നമുക്ക് നടത്താനുണ്ട്, അതാണ് ഒരു അന്ത്യയാത്രക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തണം. ഈ അന്ത്യയാത്രക്കുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ ചെയ്യുന്നതെല്ലാം ആഖിറത്തിലേക്കുള്ളതാണ്. നമ്മൾ ഇവിടെ വിത്തിറക്കുകയാണ്, അതിൻ്റെ വെള്ളവും വളവും ഒക്കെ നമ്മളിവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ വളർച്ച പൂർത്തിയായി അത് കൊയ്തെടുക്കാൻ പാകപ്പെടുന്ന സമയത്ത് കൊയ്തെടുക്കുന്നത് ആഖിറത്തിലാണ്. അപ്പം നമ്മൾ വളരെയധികം സന്തോഷിക്കും. അള്ളാഹുവേ, ഞാൻ ഇൽമുമായി ബന്ധപ്പെട്ടു, ദീനീ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടു, പറവ് നിസ്കാരങ്ങൾക്ക് പുറമ സുന്നത്തുകൾ നിസ്കരിച്ചു, ഖുർആൻ ഓതി, അതേപോലെ സദഖകൾ ചെയ്തു, പാവങ്ങളെ സഹായിച്ചു, സ്നേഹിച്ചു, പൈസ കൊണ്ട് സഹായിക്കാൻ എനിക്ക് കഴിയില്ലെങ്കിലും ഒരാളെ ഞാൻ ശാരീരികമായിട്ട് എന്നെ കൊണ്ട് കഴിയാവുന്ന വിധം ഞാൻ പരിരക്ഷിച്ചു. യജമാനനായ അള്ളാഹുവേ,
ഇതൊക്കെ യഥാർത്ഥത്തിൽ നിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, ആ മുഅ്മിനായ മനുഷ്യന് യഥാർത്ഥത്തിൽ അല്ലാഹു തആല ആഖിറത്തിലും വലിയ സൗകര്യങ്ങൾ കൊടുക്കും. അപ്പൊ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആൾക്ക് അല്ലാഹു തആല ഭൂമിയിലും കൊടുക്കും, യഥാർത്ഥത്തിൽ ആഖിറത്തിലും കൊടുക്കും എന്ന് നമ്മൾ കാണുക. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ സാധുക്കളായ നമുക്ക് അവസരം നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവല്ലാതെ ഇലാഹില്ല, അല്ലാഹുവിന്റെ പൊരുത്തമാണ് വലുത് എന്നത് തന്നെയാണ്. അല്ലാഹുവിന്റെ പൊരുത്തത്തിന്റെ അപ്പുറത്ത് മറ്റൊരു പൊരുത്തമില്ല. അതുകൊണ്ട് അല്ലാഹുവിന്റെ പൊരുത്തത്തിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അല്ലാഹുവിന്റെ കോപത്തെ മാത്രം ഭയപ്പെട്ടുകൊണ്ട്, അല്ലാഹു അല്ലാത്തവരു പക്ഷേ നമ്മളെ കോപിച്ച് വെറുതെ കോപിക്കാൻ ഇഷ്ടപ്പെടണമെന്നല്ല, നമ്മൾ ദീനിന്റെ വഴിയിൽ ജീവിച്ചപ്പോൾ അതിന്റെ പേരിൽ നമ്മളെ കോപിച്ചു, അതല്ലെങ്കിൽ നമ്മൾ മോശമായ രീതിയിൽ ജീവിച്ചപ്പോൾ അതിന്റെ പേരിൽ നമ്മളെ മറ്റാരെങ്കിലും മോശക്കാർ സ്നേഹിച്ചു. ഈ സ്നേഹമോ ഈ ഭൗതിക ലോകത്തെ വെറുപ്പോ അല്ല, യഥാർത്ഥത്തിൽ അല്ലാഹുവിന്റെ വെറുപ്പും അല്ലാഹുവിന്റെ പൊരുത്തവും. അതിന്റെ ഫലം കൊയ്തെടുക്കുന്ന ഒരു നാള് എന്ന് പറയുന്നത് ആർക്കും സഹായിക്കാൻ കഴിയാത്ത ഒരു നാളാണ്. അവിടെ വച്ച് യഥാർത്ഥത്തിൽ ഫലപ്രദമായ കൊയ്ത്ത് നമുക്ക് നടത്താൻ പറ്റുമെങ്കിൽ യഥാർത്ഥത്തിൽ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. നമ്മൾ എപ്പോഴും വാക്കിലും പ്രവൃത്തിയിലും വിചാരങ്ങളിലടക്കം അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവിന് കാണുന്നുണ്ട് അറിയുന്നുണ്ട് എന്ന വിചാരത്തോടുകൂടെ നമ്മൾ ജീവിച്ച്, തഖ്വയോടുകൂടെ ജീവിച്ച്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഹഖായ കലിമത്ത് ഉച്ചരിച്ച് ആക്തിപത്ത് നന്നായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. കാമിലായ തഖ്വയും ഈമാനും ഖുശൂഉം ഖുദൂഉം ഇഖ്ലാസും നൽകി അല്ലാഹു ജല്ല ജലാലു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.